ഹായ് നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. എം ജി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ, നമ്മുടെ വാഹനം ഏതെങ്കിലും ഒരു കയറ്റമൊക്കെ കയറുകയാണ്, അതായത് പ്രത്യേകിച്ച് ഒരു ചെറിയൊരു ഇടുങ്ങിയ വഴി ആയിക്കോട്ടെ അല്ലെങ്കിൽ നല്ല കുത്തനെയുള്ളൊരു കയറ്റം കയറുകയാണ്, അങ്ങനെ കയറ്റം കയറി വരുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ഒരു വാഹനം ഓവർടേക്ക് ചെയ്ത് കയറി വരികയാണ്. അതായത് നമ്മൾ പോകുന്ന റോഡ് അതൊരു കയറ്റമാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ ബാക്ക് സൈഡിൽ കൂടെ ഒരു വാഹനം വരുന്ന വാഹനം നേരെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറി പോവുകയാണ്. അതേ സമയത്ത് തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ഒരു വാഹനം വന്നു എന്ന് സങ്കല്പിക്കുക, അതായത് ഒരു വാഹനം ഇറക്കം ഇറങ്ങി വരികയാണ്. ഇതിലേത് വാഹനത്തിനാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കേണ്ടത്? അതായത് ഇറക്കം ഇറങ്ങി വരുന്ന വാഹനം സ്ലോ ഡൗൺ ചെയ്യണോ, അതോ ഈ കയറ്റം കയറി പോകുന്ന വാഹനം സ്ലോ ഡൗൺ ചെയ്യണം? നമുക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് അസ്യൂം ചെയ്ത് നോക്കാം. ഒരു ഇറക്കം ഇറങ്ങി വരുന്ന വാഹനം അത്യാവശ്യം നല്ല സ്പീഡിലായിരിക്കും വരുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സ്പീഡിൽ വരുന്ന ഒരു വ്യക്തിക്ക് ബ്രേക്ക് കിട്ടാനുള്ള ചാൻസസ് കുറവായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിയെ കയറ്റി വിട്ടതിന് ശേഷം ഈ കയറ്റം കയറി പോകുന്ന വ്യക്തി കയറിപ്പോയാൽ മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റാണ്. ശരിക്കും കയറ്റം കയറി വരുന്ന വാഹനം ലോഡ് വെച്ചായിരിക്കാം വാഹനത്തിൻ്റെ ഒന്നാമത് കയറ്റം കയറുമ്പോൾ നമുക്കറിയാം സ്പീഡ് ഗെയിൻ ചെയ്യാൻ പാടാണ്, ഏറ്റവും കൂടുതൽ ടോർക്കാണ് നമുക്ക് വേണ്ടത്. ടോർക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ലോവർ ഗിയേഴ്സ് യൂസ് ചെയ്യുന്നത്. കാരണം പ്രത്യേകിച്ച് നമ്മളൊരു ഫോർത്ത് ഗിയറിലൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു നല്ല കുത്തനെയുള്ള കയറ്റമൊക്കെ വെച്ചിട്ട് സ്പീഡ് കുറഞ്ഞാണ് കയറേണ്ടി വരുന്നതെങ്കിൽ നമ്മളൊരു തേർഡിലോട്ടോ അല്ലെങ്കിൽ സെക്കൻഡിലോട്ടോ ഇടാറുണ്ട്. അങ്ങനെ ഒരു സെക്കൻഡ് ഗിയറിലൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടോർക്ക് കൂടുതൽ കിട്ടണം, സ്പീഡ് കുറവാണ് വരുന്ന അന്നേരം. അപ്പോൾ ടോർക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ വാഹനം അങ്ങനെ പതുക്കെ കയറി പോകുന്നത്. അപ്പോൾ അങ്ങനെ പതുക്കെ കയറി പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അത്യാവശ്യം സ്പീഡ് വരുന്ന വാഹനമാണെങ്കിലും ആ വാഹനം, അതായത് ഇറക്കം ഇറങ്ങി വരുന്ന വാഹനം, സ്പീഡ് കുറച്ച് കൊടുക്കുക ഈ വാഹനം കയറി പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ചിലരുണ്ട് എന്ത് കയറ്റമാണെന്ന് പറഞ്ഞാലും അപ്പുറത്ത് നിന്ന് വരുന്ന വാഹനത്തിനെ കണ്ടാൽ പോലും കുത്തിക്കയറ്റി വെക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്യരുത്. പക്ഷേ എന്നാലും ഒരുപാട് ബുദ്ധിമുട്ട് കയറി വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്ന വാഹനം, അതായത് ഒരു ഇറക്കം ഇറങ്ങി വരുന്ന വാഹനം ഒന്ന് സൈഡ് കൊടുക്കാമെന്നുണ്ടെങ്കിൽ, കാരണം അവർക്ക് ടോർക്കിൻ്റെ ആവശ്യം വരുന്നില്ല, ഒത്തിരി ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല ഇറക്കം ഇറങ്ങുന്നതുകൊണ്ട്. അപ്പോൾ അന്നേരം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡൗൺ ചെയ്യേണ്ടി വരും, ഡൗൺ ചെയ്യേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ പ്രിഫറൻസ് എപ്പോഴും കൊടുക്കേണ്ടത് ഒരു കയറ്റം കയറി വരുന്ന വാഹനത്തിന് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നിങ്ങൾ മുതലെടുക്കാൻ വേണ്ടി നിൽക്കരുത്. ഞാൻ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇൻ കേസ് ഇപ്പോൾ ആ വാഹനം അത്യാവശ്യം നല്ല സ്പീഡിലാണ് വരുന്നതെങ്കിൽ, നിങ്ങൾ കയറ്റം കയറാൻ തുടങ്ങുന്നേ ഉള്ളൂ എങ്കിൽ ജസ്റ്റ് ഒന്ന് ഒതുങ്ങിക്കൊടുക്കുക, അതും ഒരു നല്ലൊരു തീരുമാനമാണെന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറക്കം ഇറങ്ങി വരുന്ന വാഹനം നല്ല സ്പീഡിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്പീഡ് കുറയ്ക്കാൻ സാധിച്ചില്ലെങ്കിലും അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലുണ്ടായിരിക്കണം. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കയറ്റം കയറി വരുന്ന വാഹനത്തിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഒരു ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ, ഒന്ന് സ്പീഡ് കുറച്ചൊന്ന് സൈഡിലോട്ട് ഒതുക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കയറിപ്പോക്കോളും. അതൊരു നല്ലൊരു രീതിയാണ്, അതൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷേ ഇതിനകത്ത് ഒരു സൈഡിൽ കൂടി ഞാൻ പറഞ്ഞുതരാം. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം, എത്ര പേര് ഇത് സപ്പോർട്ട് ചെയ്യുന്ന എനിക്കറിയില്ല, KSRTCയൊക്കെ ഇപ്പോഴത്തെ രീതിയല്ല ഞാൻ പറയുന്നത്, കുറച്ച് നാൾ മുമ്പ്, ഇപ്പം കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ, അതും പറയാതിരിക്കാൻ പറ്റത്തില്ല. പണ്ടൊക്കെ ആണെങ്കിൽ തന്നെ ചുമ്മാ ചങ്കിന് നേരെയാണ് വരുന്നത്. അതായത് നമുക്കറിയാം കയറിപ്പോകാനുള്ള ഇടയില്ല, നമ്മൾ പോലും കയറാൻ മടിക്കുന്നൊരു സ്ഥലത്ത് ഒരു KSRTC ബസ്, അത് സൂപ്പർ ഫാസ്റ്റ് ആയിക്കോട്ടെ, കയറി അങ്ങ് വന്ന് ജസ്റ്റ് വേറെ വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ച് കൊടുക്കുക. അവരെന്താ ചെയ്യുന്നത്, സൈഡിലോട്ട് ഒതുങ്ങിയേ പറ്റൂ. ആ ഒരു രീതി ഒരു കാരണവശാലും റോഡുകളിൽ ചെയ്യാൻ പാടില്ല എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അത്യാവശ്യ കേസ് കിട്ടില്ല, അല്ലെങ്കിൽ ആംബുലൻസ് ഒക്കെ ചെയ്യാമെന്ന് പറയുമ്പോഴത്തേക്കും അതിലൊരു യുക്തി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബാക്കിയുള്ളവരെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതൊരു യുക്തിപരമായി ഒന്നും പറയാൻ നമുക്കില്ല. അപ്പം നിങ്ങളുടെ സജഷനും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക.